ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മലയാളം കുക്കിംഗ് ചാനൽ. ഇന്ന് ഞാനൊരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 3 തരത്തിലുള്ള കഫ് സിറപ്പുമായിട്ടാണ്. ഹോം മെയ്ഡ് കഫ് സിറപ്പ്. അത് പെട്ടെന്ന് ചെറിയ ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് നമുക്ക് കഫ് സിറപ്പ് എങ്ങനെ തയ്യാറാക്കാം, ഇത് കഴിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം, അതാണ് ഞാനിന്നിവിടെ പറയുന്നത്. ചുമ, കഫക്കെട്ടൊക്കെ പെട്ടെന്ന് മാറാൻ പറ്റിയൊരു മരുന്ന് നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം, അതാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ജസ്റ്റ് ഒരു ദിവസം ഒരു പ്രാവശ്യം കുടിച്ചാൽ മതി, അപ്പോൾ തന്നെ നമുക്ക് അതിനൊരു ആശ്വാസം കിട്ടും. ചുമയ്ക്കൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊടുത്താൽ മതി, പെട്ടെന്ന് മാറുന്ന ഒരു മരുന്നാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 5-6 ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളി 5-6 എടുക്കുക. ഒരു 1-1.5 ടീസ്പൂണോ തേൻ, നല്ല തേൻ, നാച്ചുറൽ ഹണി 1.5 ടീസ്പൂൺ എടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ ഒരുപാട് അരഞ്ഞ് പോവുകയൊന്നും വേണ്ട, ഒരുമാതിരി അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു 10 ml 15 ml ഒക്കെ കാണുള്ളൂ. അത് കുടിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ചുമ, കഫക്കെട്ടൊക്കെ മാറും. അത് വലിയവർക്കും കുടിക്കാം, കുട്ടികൾക്കും കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ തേനിൻ്റെ അളവ് കുറച്ചുകൂടി കൂടുതൽ ചേർത്തിട്ട് കൊടുത്താൽ മതി. ഇത് വളരെ ഇഫക്റ്റീവാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചുമയോ കഫക്കെട്ടൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോഴും നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇനി സെക്കൻഡ് മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കാം. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരുമാതിരി നല്ല ചൂടുള്ള വെള്ളം കുറച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്, കഫക്കെട്ടിനും ചുമയ്ക്കും എല്ലാം. പിന്നെ ഇത് കൂടാതെ കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര്, പിന്നെ ഒരു ടീസ്പൂൺ തേൻ, അങ്ങനെയും മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതായത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങയുടെ നീര്, തേൻ, ഇവ 4 കൂടി ചേർത്ത് കുടിക്കുകയാണെങ്കിൽ കഫക്കെട്ടിനും ചുമയ്ക്കും വളരെ നല്ലതാണ്. ഇനി തേർഡ് മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക, അത് ചതച്ച് നീരെടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണോ 1/2 ടീസ്പൂണോ തേൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ 3 മെത്തേഡിലും ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ളത് ആദ്യം പറഞ്ഞ മെത്തേഡ് തന്നെയാണ്. ഉള്ളിയും തേനും ഉപയോഗിച്ചിട്ടുള്ളത്, അതാണ് വളരെ ഇഫക്റ്റീവായിട്ടുള്ളത്. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമുക്ക് മക്കൾക്കോ നമുക്കൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കോൾഡും ചുമയൊന്നും വരില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. താങ്ക് യു.